हेलो वेलकम बैक टू माय चैनल एल मंजा स्पेड्स ऑफ फ्लेवर यूट्यूब चानल्ले स्वागत अब इन ना रेसीपी मूं चेर वेपति तैयारी नसी स्पंज के ना पनीपलते के नो बेकिंग पउडरो बेकिंग सोडयो अल ओलो बटरो मैद पा बिस्कट चेक वाले ईसी आईट वे मूं चेर वे तैयारी पटना स्पंज के अब नमुक नोक अब यानि वेट सोसपानी पात्र वेड़े कुछ ओइल तड़विक कुछ मैदा डस्टर एक्सस नमुक नाईट तटिकोड़ा इेपोले बटर पेपर वेणर वेक यानि इेपोले मूं मुटे रूम टेमपरचल मुटा एग् योक वैट सपरती शेम एग् वैट नाईटे बीट मुट बौटे वेलवा प्रत्येक श्रद्धि अब नाईट बीट अब नाईट ना स्टिफाइट नमक बीट बीट विस्क मैं टाइम इन और आरु टेबिस्पू पंचसार चेतकें इन और पिंज उपड़ी चेरत नाईट वी नाईट बीट നല്ലതുപോലെ ബീറ്റ് ചെയ്യണം ഇപ്പോ എഗ് വൈറ്റ് ഒക്കെ നല്ല സ്റ്റിഫ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇത്രയും മതി നമ്മൾ ബൗൾ ഒന്ന് കമഴ്ത്തി കൊടുക്കുമ്പോൾ അത് വീഴരുത് അതേപോലെ നല്ല സ്റ്റിഫ് ആയിട്ട് വേണം കിട്ടാനായിട്ട് इन नमक इन एग् योक अल्पर टेबिस्पू पंचसार चेतकें कूड़े तेज और टीसपू वनल एसेंस कूड़ी वोट नाईट बीट और रूम मूं मिनट नाईटे बीट इन कलर् येलो कलर चेजा कम और रू मिनट आवेपल कलर नाईट चेजा वन और लाइट कलर कटीटें अब इत्र मैं नरते बीट वच एग् वैटे ई एग् योक मिक्स ओहिचड़क इन पदक कट आोलड्डे ओवर मिक्स पदक वेण मिक्स इप्पो रंडु कूडी नन्नायिट्ट मिक्स आयि किट्टियिट्टुंड इन नम्मल इतिलेक्क चेर्क्कुन्नत कॉर्नफ्लोर आण इतिलेक्क ओरु मुक्काल कप्प कॉर्नफ्लोर आण चेर्क्केंडत अप्पो इत कुरेश कुरेश चेर्त्तिट्ट नमुक्क ओन्न फोल्ड चेय्त एडुक्काम ओरु नालंज प्रावश्यम चेर्त्तिट्ट वेण मिक्स चेय्यानायिट्ट ओरुमिच्च चेय्यरुत अप्पो एल्लाम कूडी कट्ट पिडिक्कुम अब पदक वेम इतपोले कट आोलड अल कुछ कुरेश चे पदक मिक्स ओर डयरेन वे मिक्स नाईट मिक्स इन पालो ओइलो चेक आवश्यक इेपोल नमुक बैटर वे नमें सोसपान बैटर ओहिचड़क इन
എന്നിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോവാനാണ്. ഇനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം ഞാൻ നേരത്തെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പാൻ വെച്ച് കൊടുക്കാം. പകുതി മാത്രമേ ബാറ്റർ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊരു ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 40-45 മിനിറ്റ് വെരി ലോ ഫ്ലെയിമിൽ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നന്നായിട്ട് പൊങ്ങി വന്നിട്ട് കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പകുതി ബാറ്റർ മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ എങ്കിൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാനിതൊരു മറ്റൊരു ബോർഡിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. പകുതി ബാറ്ററി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആണിത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിന്. അതേപോലെയാണ് കാണാനും, നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.